മുളകുപാടം ഫിലിംസ് നിർമ്മിക്കുന്ന സജി സുരേന്ദ്രൻ സംവിധാനം ചെയ്യുന്ന കൃഷ്ണ പൂജപ്പുരയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് കുഞ്ഞളിയൻ. ഇതിൽ ഗോപാലപുരം ഗ്രാമത്തിലെ ഒരു കൗണ്ടർ വിക്രമക്കുറുപ്പ്, ആ വേഷമാണ് ഞാൻ ചെയ്യുന്നത്. വേഷത്തിന് ഒരു വ്യത്യസ്തത നിങ്ങൾ കാണുന്നില്ലേ? കഥാപാത്രത്തിൻ്റെ ഘടനയിലും എല്ലാം ആ വ്യത്യാസം ഉണ്ടാകും. കാശിന് ആർത്തിപ്പുണ്ട ഒരാളാണ് ഈ വിക്രമക്കുറുപ്പ്. 2 ഭാര്യമാരുണ്ട്, കനകാംബരവും മല്ലിപ്പൂ. ഒന്ന് കനകാംബരമായിട്ട് ചെയ്യുന്നത് കലാരഞ്ജിനിയും മല്ലിപ്പൂവായിട്ട് ചെയ്യുന്നത് ഗീതാ വിജയനാണ്. ഈ 2 ഭാര്യമാരെയും വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഇയാളുടെ പൈസയുടെ ആർത്തി ഈ സിനിമയിലൊരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. ജയസൂര്യയാണ് ഇതിനകത്ത് നായകൻ. ഒരുപാട് ആർട്ടിസ്റ്റുള്ള ഈ സിനിമയിൽ രസകരമായ മുഹൂർത്തങ്ങളായിരിക്കും ആദ്യ അവസാനമുള്ളത്. കുഞ്ഞളിയൻ എന്ന് പറയുന്ന ജയസൂര്യയുടെ കഥാപാത്രമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്തുള്ള ഒരു രസച്ചരനുണ്ട്, ഒരു സസ്പെൻസ് ഉണ്ട്. അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ സിനിമ ആണെന്ന് മനസ്സിലാക്കിയാണ്. എന്തായാലും ഇതൊരു നല്ലൊരു എൻ്റർടൈൻ ആയിരിക്കും, നല്ല ഇൻട്രസ്റ്റിംഗ് സിനിമയായിരിക്കും.